ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ സോസേജ് ഫ്രൈ ആണ്. അതിൻ്റെ കൂടെ ദോശയുമാണ്. ചിക്കൻ സോസേജും ദോശയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം ഈസി ആയിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാദിയ എന്നുള്ള ഒരു കമ്പനിയുടെ ചിക്കൻ സോസേജാണ്. ഇതിൻ്റെ ഒരു പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഉപ്പൊക്കെ ഇട്ട് കഴുകി വെച്ചാണ്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അരിയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് ഒത്തിരി കട്ടി കൂട്ടി അരിയാൻ പാടില്ല. കട്ടി കുറച്ചിട്ട് വേണം ഇത് അരിയാൻ, എന്നാലേ മസാലയൊക്കെ ഇതിലേക്ക് നന്നായി പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കട്ടെ. ഇത് ഞാൻ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. ഞാനിത് വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാൻ പോവാണ്. മൂന്ന് പൊടികളാണ് ഞാനിതിലേക്ക് ഇടുന്നത്. 1/4 സ്പൂണോളം കുരുമുളക് പൊടി ഇടാം. അതിനുശേഷം 1/2 സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് എരിവ് നോക്കിയിട്ട് ഇടാവുന്നതാണ്. പക്ഷേ കുരുമുളക് പൊടി എപ്പോഴും കൂടുതൽ ഇടുന്നതായിരിക്കും നല്ലത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കണം. എപ്പോഴും സ്പൂണ് വെച്ച് ഇളക്കുന്നതിനേക്കഴിഞ്ഞും നല്ലത് നമുക്ക് കൈ വെച്ച് നന്നായിട്ട് യോജിപ്പിക്കുന്നതാണ്. എങ്കിലേ ഇതിൽ മസാലയെല്ലാം ഇതിൽ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഇത് നല്ല ചൂടായ പാനിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. നോർമൽ ദോശയാണ് കേട്ടോ ഇതിനായിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കുന്നത്. ദോശയും സോസേജ് ഫ്രൈയും ഒത്തിരി നല്ല ടേസ്റ്റിയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളാരും ട്രൈ ചെയ്ത് നോക്കി കാണില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ദോശയും ചിക്കൻ സോസേജും റെഡി ആയിട്ടുണ്ട്. ഇത് അമ്മൂട്ടിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ഫുഡാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ.
ലാസ്യയുടെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് ദോശയും സോസേജ് ഫ്രൈയും. അപ്പോൾ അവൾ കഴിച്ചു തുടങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അല്ലേ മോനെ? നല്ല ടേസ്റ്റ് അല്ലേ? ഓക്കെ, താങ്ക് യു.